ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഉമേശാനവ്രത മാഹാത്മ്യം തുടർച്ച. പ്രീതയായേനഹം ബാലേ ശാരദേ ഹേ മുനിശ്രേഷ്ഠ. വീതശങ്കം പറഞ്ഞാലും നിങ്ങളിച്ഛിച്ച വസ്തുക്കൾ യുദ്ധമപ്പോളരുൾ ചെയ്ത ദേവിയോടങ്ങരുൾ ചെയ്താൻ. ഉത്തമൻ ബ്രാഹ്മണ ശ്രേഷ്ഠൻ കണ്ണു രണ്ടും മിഴിച്ചാശു. അന്ധനാകുമിനിക്കിപ്പോൾ കണ്ണു കാണുമാറായി വന്നു. എന്തിതിങ്കൽ പരമുള്ളു വാഞ്ചിതം മേ മഹാദേവി. എത്ര നാളുണ്ടു ഞാൻ ദേവീ ദൃശ്യവസ്തുക്കൾ കാണാതെ നേത്രയുഗ്മം വഹിക്കുന്നു ചിത്രനേത്രദ്വയം പോലെ. ചിന്മയേ നിർമ്മലാകാരേ നിൻമുഖം കാൺകയാലെൻ്റെ കൽമഷങ്ങളകന്നു. കാർത്യായനി തേ നമസ്കാരം. അംബികേ ലോകമാതാവേ ശംഭുജായേ മഹാമായ കമ്പുകണ്ഠിതയാശീലേ കാമനീയാംഗി ഹേ ദേവി. ശൈലകന്യേ ഭഗന്മാന്യേ സർവവന്ദ്യേ സദാനന്ദേ. ബാലചന്ദ്രാമലോത്തംസേ പാലനം ചെയ്ക നീ ഗൗരീ. വിപ്രപത്നിക്കു വൈധവ്യം വന്നതു ഞാൻ ഗ്രഹിക്കാതെ പുത്രനുണ്ടാം നിനക്കെന്നു ക്ഷിപ്രമാം ശിരസ്സുര ചെയ്തേൻ. അത്രയല്ലംബികേ നല്ല ഭർതൃസൗഖ്യം വരുമെന്നും നേത്രസാഫല്യഹീനൻ ഞാൻ പറഞ്ഞേനഞ്ജസാ ദേവി. നിൻകഴൽ പങ്കജഭക്ത്യാ വണങ്ങുന്നേനഹമിന്നു നിത്യം. ശങ്കരി സത്യമാക്കേണം താദൃശം നമ്മുടെ വാക്യം. നിന്നുടെ ഭക്തനാമെന്നെ പാലനം ചെയ്ക നീ മായേ. മണ്ണിനും വിണ്ണിനും പാതാളത്തിനുമേക മാതാവേ. ശങ്കരി താനതു കേട്ടു മന്ദമൊന്നങ്ങരുൾ ചെയ്തു. എങ്കിലോ കേട്ടുകൊണ്ടാലും ശാരദാ പൂർവവൃത്താന്തം.
ശാരദാ പൂർവജന്മത്തിൽ ഭാമിനി എന്ന പേരോടെ ആര്യനാം ദാഹിഷ ബ്രാഹ്മണൻ രണ്ടു വേട്ടതിൽ ഭാമിനി രണ്ടാം ഗേഹിനി മോഹനീയാങ്കി ദാഹിഷനിഷ്ഠയായി വന്നു. വശ്യമന്ത്രങ്ങളും നല്ല ഹാസഭാവങ്ങളെ കൊണ്ടും വേശ്യമാർക്കുള്ള വൈദഗ്ധ്യം പണ്ടിവൾക്കുണ്ടെടോ വിപ്ര. സർവകാലമിവളോടു രമിച്ചു ദാഹിഷൻ ശുദ്ധപൂർവ പത്നിക്കതു കൊണ്ടു പുത്രനുണ്ടായതുമില്ല. അഗ്രജയ്ക്കു മഹാദുഃഖം സംഭവിപ്പിച്ചതു മൂലമുഗ്രവൈധവ്യമിപ്പോൾ ശാരദയ്ക്കു വേണ്ടി വന്നു. ആഗ്രഹിച്ചാനിവളോടെ രമിപ്പാൻ മറ്റൊരു വിപ്രനാഗ്രഹിച്ചില്ലിവളങ്ങോട്ടേക പത്നി വ്രതസ്ഥൈര്യാൽ. മാരതാപം സഹിക്കാഞ്ഞു മരിച്ചാനന്നവൻ കഷ്ടം. ശാരദയ്ക്കു പതിയായി വന്ന വിപ്രനവൻ തന്നെ പൂർവജന്മത്തിലും എന്നെ ഭജിച്ചു ശാരദാമോദാൽ. ദുർവഹമില്ലിതു കൊണ്ടിന്നിവൾക്കും സംസാരഭംഗം. ഭാമിനി വല്ലഭൻ വന്നു ജനിച്ചു പാണ്ഡ്യരാജ്യത്തിൽ. കാമിനി സംഗ്രഹം ചെയ്തു സുഖിച്ചു വാണരുളുന്നു. അക്ഷമാദേവനെ സ്വപ്നം കാണുമീ ശാരദാമേലിൽ തൽക്ഷണം ഗർഭമുണ്ടാകും പുത്രനും സംഭവ്യമാകും. അക്ഷമാദേവനും പിന്നെ സ്വപ്ന സന്ദർശനം കൊണ്ടു പക്ഷപാതം ഭവിച്ചിടും ശാരദാതൻ സുതന്മാരിൽ. ശാരദേ ചാരുശീലേ ഞാൻ സാരമൊന്നു കഥിക്കുന്നേൻ. ദൂരദേശേ വസിക്കുന്ന പൂർവഭർത്താവിനെ കണ്ടാൽ അത്ര നിന്റെ വ്രതത്തിൻ്റെ ഫലം പാതി കൊടുക്കേണം. പുത്രനെയും കൊടുക്കേണം, കൂടെ നീയും ഗമിക്കേണം. അക്ഷമാദേവനെ സ്പർശിച്ചിടൊലാ നീ മഹാഭാഗേ. അക്ഷമത്വം ഭവിക്കൊല്ല തൽസമീപേ വസിക്കുമ്പോൾ. രമ്യമാം സ്വപ്ന സംഭോഗം കൊണ്ടു നിത്യം രമിക്ക നീ. ജന്മമേവം കഴിച്ചെന്റെ സമീപേ പോന്നു കൊൾകെടോ എന്നരുൾ ചെയ്തുടൻ ദേവി മറഞ്ഞു. ലോകമാതാവു വന്ദനം ചെയ്തുടൻ നിന്നു വിപ്രനും ശാരദാതാനും. സൂര്യനപ്പോൾ ഉദയാദ്രിമസ്തകാഗ്രേ പ്രകാശിച്ചു. കാര്യമൊക്കെ ധ്രുവൻ ചെന്നു പിതാക്കന്മാരോടു ചൊന്നാൻ. നേത്രയുഗ്മ പ്രകാശത്തെ വഹിച്ച ഭൂസുര ശ്രേഷ്ഠൻ യാത്ര ചൊല്ലി ധ്രുവൻ ദിവ്യൻ ഗമിച്ചാൻ ശിഷ്യന്മാരുമായി. ശാരദാ ചാരു സർവാംഗി പൂർവഭർത്താവിനെ സ്വപ്നേ പരമാനന്ദമുൾക്കൊണ്ടു കണ്ടു സംഭോഗവും ചെയ്തു. 4 മാസം കഴിഞ്ഞപ്പോൾ ചാലവേ ഗർഭമുണ്ടായി. ശൈലകന്യാവരം മിഥ്യയാകയില്ലെന്നറിഞ്ഞാലും
അതുകാലം വിധവയ്ക്കു ഗർഭമുണ്ടായി പോലെന്ന ക്ഷിതിവാസി ജനം കേട്ടു പരിഹാസം. തുടർന്നപ്പോൾ ദ്വിജന്മാരൊക്കവേ കൂടി വിചാരത്തിനൊരുമ്പെട്ടു. വിജനെ ശാരദയോടു വിചാരിച്ചു തുടങ്ങിനാർ. പരമാർത്ഥം അവളെല്ലാം ഉര ചെയ്തു വിശേഷത്തെ പരിഹാസമാക്കി വച്ചു പലരും നിന്നുര ചെയ്തു. കുലസ്ത്രീകൾ കടുക്കാത്ത ഖലത്വം വ്യാപരിക്കുന്ന കുലടേ കുത്സിതേ മൂഢേ ദുഷ്ടശീലേ ദുരാചാരേ. കുലത്തിൽ കൂട്ടുമോ നീ എന്നടക്കം കൈവെടിഞ്ഞാരോഖലന്മാരിൽ ഗമിക്കുന്ന പാപശീലേ നടകൊള്ളുക. പിടിച്ചു വിൽക്കയും വേണം ഗൃഹസ്ഥനെന്തിളയ്ക്കാത്തു അടിച്ചു പൽക്കൊഴിക്കേണം ചെവി ചെത്തിയിട്ടയക്കേണം. മുടിയൊക്കെ ചിരച്ചേച്ചും കുടുമ വച്ചയിക്കേണം. മുടിപ്പാനിങ്ങനെ വന്നു പിറന്നുള്ള സ്വരൂപത്തെ ത്യജിപ്പാനെന്തു സന്ദേഹം പുറത്തു നില്ലടി മൂഢേ. മുടിയൊക്കെ ചിരച്ചേച്ചും കുടുമ വച്ചയിക്കേണം. മുടിപ്പാനിങ്ങനെ വന്നു പിറന്നുള്ള സ്വരൂപത്തെ ത്യജിപ്പാനെന്തു സന്ദേഹം പുറത്തു നില്ലടി മൂഢേ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഭുജിപ്പാനും കൊടുക്കേണ്ട ഭൂസുരാ നീളക്കാഞ്ഞാൽ തനിക്കു മേലിലാപത്തു ജനിക്കും സംശയം വേണ്ട. മുനിക്കും വ്യാജമുണ്ടെന്നു നിനയ്ക്കും സജ്ജനം കേട്ടാൽ പിടിപ്പിൻ മൂഢയെ നന്നായടിപ്പിൻ മദ്യമാംസങ്ങൾ കൊടുപ്പിൻ നിങ്ങളെന്നിത്തം ഘോഷമങ്ങു തുടർന്നാശു. അമ്പരത്തിങ്കൽ നിന്നപ്പോൾ അശരീരി വാക്കുമുണ്ടായി. കർമ്മദോഷം അവൾക്കില്ല സാക്ഷിയുണ്ടീശ്വരന്മാരും. ശങ്കയേതും തുടങ്ങേണ്ട ശാരദയ്ക്കു ദോഷമില്ല. ശങ്കര പ്രേയസീ വാച ഗർഭമുണ്ടായതും ഭദ്രം. ഇത്തമുള്ള ഗിരം കേട്ടു ഭക്തിയുള്ള ജനമെല്ലാം യുക്തമെന്നങ്ങുര ചെയ്താരന്തണന്മാരുമന്നപ്പോൾ. ഗൃഹസ്ഥന്റെ നിയോഗത്താൽ ഒരുത്തൻ വ്യാജമായി ചെന്നു മഹത്വം സംഭവിപ്പാനായി വിളിച്ചു ചൊന്നൊരു വാക്യം. എനിക്കു സമ്മതമില്ലെന്നൊരുത്തൻ ചൊല്ലിനാനപ്പോൾ ജനിച്ചു ജിഹ്വമേൽ നിന്നു കൃമിയും രത്നവുമേറ്റം. അതുകൊണ്ടു ഭയപ്പെട്ടു ജനം മിണ്ടാതിരിക്കുമ്പോൾ അതിലൊരു മഹാവൃദ്ധൻ മഹീദേവനുര ചെയ്തു. മനക്കാമ്പിലൊരുത്തർക്കും ശങ്ക വേണ്ട ബുധന്മാരേ. എനിക്കേതും ശങ്കയില്ല വരുന്നൊന്നീ വിധമെല്ലാം. ആർക്കതിൻ്റെ പരമാർത്ഥമോർത്തു കണ്ടാൽ ഗ്രഹിച്ചിടാം. താർക്കികന്മാർ പ്രപഞ്ചം
കൊണ്ടൊത്ത വണ്ണം കഥിക്കുന്നു. മായ കൊണ്ടു വിളങ്ങുന്ന വിശ്വതത്വം പ്രയോഗിപ്പാനായ വണ്ണം പ്രയത്നങ്ങൾ ചെയ്തുകൊള്ളുവിൻ ബുധന്മാരെ. ദമ്പതിമാരുടെ സംഘം കൊണ്ടു പുത്രൻ ജനിക്കുന്നു. സമ്പ്രതി പ്രപഞ്ചത്തിൽ ദൃഷ്ടമല്ലോ പറയേണ്ടു. സംഘമെന്നാൽ ശരീരം കൊണ്ടെന്നു തന്നെ ഗ്രഹിക്കേണ്ട. സംഗമം മാനസം കൊണ്ടും ഗർഭമുണ്ടാക്കുവാൻ പോരും. യൂപകേതു ക്ഷിതീശന്റെ ശുക്ലബിന്ദു ജലേ വീണു കാഭിവേശാങ്കന പാനം ചെയ്തു ഗർഭം ധരിച്ചാൾ പോൽ. ഋഷ്യശൃംഗൻ മഹായോഗി തന്നെ താതശുക്ലം ചേർന്നശ്വഗർഭേ ധരിച്ചിട്ടു ഭവിച്ചു ദേഹമെന്നോർപ്പിൻ. ദേവനാരിക്കുടൻ ഗർഭം പൂണ്ടു സൗരാഷ്ട്രഭൂപന്റെ കേവലം പാണി സംസ്പർശനം കൊണ്ടു സംജാതമായല്ലോ. വ്യാസമാതാവിനും മാതാവാരടോ ഭൂസുരന്മാരെ. വാസനാരൂപമീ വിശ്വം വിശ്വസിച്ചിടുവിൻ നിങ്ങൾ. ചിത്തസംഗം കൊണ്ടു ഗർഭം ധരിച്ച നാരിമാരുണ്ടാം 10 ലക്ഷം വിചാരിച്ചാൽ എന്തിതെല്ലാം കഥിക്കുന്നു. ശാരദയ്ക്കു ദോഷമില്ല ശങ്ക വേണ്ട മനക്കാമ്പിൽ. സാരമാകാശവാക്കല്ലോ പ്രമാണം ഭൂസുരന്മാരെ. ദാസിമാർ ചെന്നു ചോദിച്ചാലായ വണ്ണം പറഞ്ഞിടും. ശാസിയാതെ വസിച്ചാലും നിങ്ങളെല്ലാവരും സ്വൈരം എന്നു വിപ്രോദിതം കേട്ടു. ദാസിമാർ ചെന്നു ചോദിച്ചു തന്നെ സത്യവൃത്താന്തം. ശാരദ താനുര ചെയ്തു. അന്തണന്മാരതു കേട്ടു വിസ്മയാനന്ദ സന്തോഷമന്തരംഗേ വഹിച്ചു കൊണ്ടൊരു ദേശാന്തരം പുക്കാർ. ശാരദ താൻ പ്രസവിച്ചു പുത്രനുണ്ടായി മഹാവിദ്വാൻ. ശാരദീയൻ മഹാധീശൻ ശാരദേന്ദു പ്രകാശാസ്യൻ. സർവവേദങ്ങളും പിന്നെ സർവശാസ്ത്രങ്ങളും ധീമാൻ. ഉർവരാ നിർജ്ജര ബാലൻ ഗ്രഹിച്ചു മേവിനകാലം. ശിവരാത്രിക്കു ഗോകർണത്തെത്തുവാൻ ഭൂസുരന്മാരും പ്രബല ക്ഷത്രിയന്മാരും വൈശ്യശൂദ്രരും കൂടി സമസ്ത പ്രാഭവത്തോടെ ഗമിക്കും മാർഗമേ കൂടി ഗമിച്ചു. ശാരദ താനും പുത്രനും താതനും മറ്റും മിത്രവൃന്ദങ്ങളും വിപ്രസ്ത്രീകളും തൽജനനിയും തത്ര ചെന്നു മഹാദേവം വണങ്ങി സഞ്ചരിക്കുമ്പോൾ. തന്നെ സ്വപ്ന സംഭോഗേ സ്നിഗ്ധനാം കാന്തനെ കണ്ടു നിന്നിതു ശാരദ തന്നെ താൻ മറന്നെത്രയും മോദാൽ. തൽക്ഷണം ഭൂസുരൻ താനും സ്വപ്ന സന്തൃഷ്ടമായുള്ള ലക്ഷണം കണ്ടുടൻ കാമാക്രാന്തനായ അന്തികേ വന്നാൽ. ആരെടോ നീ മനോജ്ഞയാങ്കി ചൊൽക നീ എന്നു ചോദിച്ചോരാരണ ശ്രേഷ്ഠനോടെല്ലാം ചൊല്ലിനാൾ ശാരദ താനും. എന്നുടെ പൂർവകാന്തൻ നീ നിന്നുടെ പുത്രനീ ബാലൻ എന്നുടെ നന്ദനൻ കാൺക ശാരദീയൻ ഭവതുല്യൻ എന്നതു കേട്ടുര ചെയ്തു
ഭൂസുരൻ ഹാസവും തൂകി നന്നെടോ ബാല്യവൈധവ്യം വന്നു നീ ചൊന്നതീ വണ്ണം ശാരദ താനുര ചെയ്തു ഗൗരി തൻ്റെ വരം പിന്നെ സാരമാം സ്വപ്നവൃത്താന്തം പുത്രജന്മപ്രകാരങ്ങൾ ഉമേശാനവ്രതം പിന്നെ ധ്രുവന്റെ വാക്യവുമെല്ലാം ക്രമത്താൽ ഗൂഢമാം വണ്ണം പറഞ്ഞു സംഭ്രമത്തോടെ അതു കേട്ടു മഹീദേവൻ പ്രസാദിച്ചു പുറപ്പെട്ടു പിതാക്കന്മാരോടു യാത്ര പറഞ്ഞു ഭാര്യയും താനും പുത്രനും തത്ര നിന്നാശു ഗമിച്ചു തൽപുരം പൊക്കു മിത്രവൃന്ദങ്ങളെ കൂടെ ഗ്രഹിപ്പിച്ചു വിശേഷങ്ങൾ ശാരദ താനതു നേരം വ്രതത്തിൻ്റെ ഫലം പാതി പാരമാസ്ഥാരസത്തോടെ കൊടുത്തു തൽപതിക്കപ്പോൾ ശാരദീയാഖ്യാനാം തൻ പുത്രനെയും മുതാ നൽകി സ്വൈര്യമായി പ്രിയാകാരെ മേവിനാളെന്നതേ വേണ്ടു അംഗസംസ്പർശനം കൂടാതാത്മഭർത്താവിനെ സ്വപ്നേ സംഗമിച്ചു ബഹുകാലം വസിച്ചു ശാരദാമോദാൽ ഏകദാ തന്നെ ദേഹം ത്യജിച്ചു കാന്തനോടൊപ്പം ശോകഹീനം നിജഗാത്രം ത്യജിച്ചു ശാരദാ താനും ദിവ്യരൂപം ധരിച്ചാശു രണ്ടുപേരും പ്രവേശിച്ചാരവ്യയം സന്തതാനന്ദം ശംഭുലോകം സദാകാലം ഉമേശാനവ്രതത്തിൻ്റെ മഹത്വാകർണനം ചെയ്താൽ ക്രമേണാനന്ദമാം ലോകേ ഗമിക്കാം താപസന്മാരെ കുലസ്ത്രീകൾക്കിതു കേട്ടാൽ നെടുമാംഗല്യമുണ്ടാം കുലശ്രീ പുഷ്ടിയും പിന്നെ സന്തതി സൗഖ്യവും ഭദ്രം ചന്ദ്രചൂഡപ്രസാദത്തെ ചന്തമോടെ ലഭിക്കുന്ന ചന്ദ്രബിംബാനനൻ വീരമനക്കോട്ടു ബാലരാമൻ നന്ദി പൂണ്ടു ചിരകാലം നാടുവാണു വസിക്കേണം വന്ദനീയാകൃതേ ശംഭോ വാമദേവ നമസ്കാരം. ഉമേശാനവ്രത മാഹാത്മ്യം സമാപ്തം. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.